യേശു, ആരിലും വലിയവൻ വലിയവൻ യേശു, യേശു, ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ, സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ, യേശു, യേശു, ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. എല്ലാം വിട്ടുപോകും ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു, യേശു, ആരിലും വലിയവൻ വലിയവൻ, യേശു, യേശു, ആരിലും വലിയവൻ വലിയവൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുവിനെ ഞങ്ങൾക്ക് നൽകിയ ആ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, അങ്ങ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങ് നൽകിയത് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയാണ്. പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് ഞങ്ങളെ എപ്പോഴും വീക്ഷിക്കുകയും പിതാവിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെന്ന യേശുവേ, അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയും ആത്മാവിൻ്റെ അഭിഷേകവും ആത്മാവിൻ്റെ വരദാനങ്ങളും കൃപകളൊക്കെ ഞങ്ങളിലേക്ക് ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ അഭിഷേകത്തിലേക്ക്, ഒരു പുതു ചൈതന്യത്തിലേക്ക് ഞങ്ങളെല്ലാവരെയും നയിക്കണമേ. ആത്മാവിൻ്റെ അഗ്നി, പരിശുദ്ധാത്മാ അഗ്നി ഞങ്ങളെ നിറച്ച് ഞങ്ങളെ ശക്തരാക്കി മാറ്റണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. വലിയ സ്നേഹത്തോടെ ദൈവവചനം കേൾക്കുവാനും ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമുക്കൊന്നിച്ച് ദൈവത്തെ ആരാധിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 3:17 മുതലുള്ള തിരുവചനങ്ങൾ. മകനെ, സൗമ്യതയോടുകൂടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക. ദൈവത്തിന് അഭിമതരായവർ നിന്നെ സ്നേഹിക്കും. സൗമ്യതയോടെ, ശാന്തതയോടെ നിന്റെ കർത്തവ്യങ്ങൾ നിങ്ങൾ ചെയ്യണം. സൗമ്യത നമുക്കുണ്ടായിരിക്കേണ്ട നല്ലൊരു പുണ്യമാണ്. സൗമ്യമായ ഒരു മനസ്സ്, ഹൃദയം. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. നീ എത്രമാത്രം ഉന്നതനാണോ, നിനക്കൊരു പക്ഷേ ഉന്നതമായ ഡിഗ്രിയുണ്ട്, 2-3 ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, ചില വിഷയങ്ങളിൽ ആഴമായിട്ട് പഠിച്ചിട്ടുണ്ട്, ധാരാളം സമ്പത്തുണ്ട്, ബിസിനസ്സുണ്ട്, നീ ഉന്നതനായിരിക്കും. നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം നീ വിനീതനാവുക. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക, നീ എത്രമാത്രം ഉന്നതനാണേലും നീ വിനീതൻ ആയിരിക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിൻ്റെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും തകർച്ചകൾ കടന്നു വരും. വിനീതമായ ഒരു ഹൃദയം, അത് നമുക്ക് വേണം. അഹങ്കാരികളെ ദൈവം ചിതറിച്ചു കളയുക. അഹങ്കാരികളെ ദൈവം ചിതറിച്ചു കളയുന്നു.
അഹങ്കാരികളെ സിംഹാസനത്തിൽ നിന്ന് അവൻ കൈപിടിച്ച് പുറത്ത് ഇറക്കിവിടുന്നവനാണ്. അഹങ്കാരികൾക്ക് ദൈവത്തിൻ്റെ മുൻപിൽ സ്ഥാനമില്ല. എല്ലാം ദൈവത്തിൻ്റെ ദാനമല്ലേ? എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ? നിൻ്റെ സമ്പത്ത്, നിൻ്റെ സൗന്ദര്യം, നിൻ്റെ ബുദ്ധിശക്തി, നിൻ്റെ കഴിവ് എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. സമൂഹത്തിൽ നിന്നെ ആരെങ്കിലുമൊക്കെ മാനിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഉയർന്ന ഒരു പൊസിഷനിൽ നീ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, നിന്നെ അവിടെ എത്തിച്ചിരിക്കുന്നത് ദൈവമാണെന്ന തിരിച്ചറിവിലേക്ക് നീ കടന്നു വരണം. ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ട് എങ്കിൽ നമ്മളേറെ അനുഗ്രഹീതരായി തീരാനായിട്ട് പോകുക. നീ എളിമയുള്ള വ്യക്തിയായിട്ട് മാറുക. അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമായിട്ട് മാറും. അഹങ്കാരികളുടെ ഹൃദയത്തിൽ ദൈവകൃപ നിറയത്തില്ല. അഹങ്കാരിയുടെ ഹൃദയത്തിലേക്ക് ദൈവകൃപയുടെ പ്രവാഹമുണ്ടാവത്തില്ല. അഹങ്കാരികളുടെ ഹൃദയത്തിൽ ദൈവത്തിന് വസിക്കാനും ആവില്ല. അഹങ്കാരിയുടെ ഹൃദയത്തിൽ ദൈവം വസിക്കത്തില്ല. അഹങ്കാരിയുടെ ഭവനത്തിൽ ദൈവം ഉണ്ടാവത്തില്ല. വിനീതരുടെ ഹൃദയത്തിൽ, എളിമയുള്ളവരുടെ ഹൃദയത്തിൽ, അവരുടെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. കർത്താവിൻ്റെ ശക്തി വലുതാണ്. വിനീതർ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. കർത്താവിൻ്റെ ശക്തി വലുതാണ്, വിനീതർ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. വിനീതമായ ഒരു ഹൃദയം, എളിമയുള്ള ഒരു മനസ്സ്, എവിടെയും താഴ്മയോടെ നിൽക്കാനുള്ള ഒരു ഹൃദയം നമുക്ക് വേണം. എത്ര ഉന്നതങ്ങളിലെത്തിയാലും നമ്മൾ നടന്നു വന്ന വഴികൾ നമ്മളെ നടത്തിയവരെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. പ്രഭാഷകന്റെ പുസ്തകം 10:28, മകനെ വിനയം കൊണ്ട് മഹത്വം ആർജിക്കുക, നിലവിട്ട് സ്വയം മതിക്കരുത്. മകനെ വിനയം കൊണ്ട് നീ മഹത്വം ആർജിക്കുക. വിനയം കൊണ്ട് നീ മഹത്വം ആർജിക്കുക. നീ എളിമപ്പെടുമ്പോളാ നിനക്ക് മഹത്വം വർദ്ധിക്കുന്നത്. എളിമയുള്ള വ്യക്തികളെയാ ദൈവം ഉയർത്തുന്നത്. നിലവിട്ട് നീ സ്വയം മതിക്കരുത്. ആരൊക്കെ നിലവിട്ട് തന്നെ തന്നെ മറന്നു ജീവിച്ചോ, അവരുടെയൊക്കെ അധപ്പതനം നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ ഉന്നതന്മാർ നിലവിട്ട് അഹങ്കരിച്ചു, നില മറന്ന് ജീവിച്ചു, അവരൊക്കെ തകർന്നു പോയില്ലേ? നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് കണ്ണോടിച്ചു നോക്കുക. ഉന്നത സ്ഥാനങ്ങളിൽ ആയിരുന്നവരൊക്കെ തലകുത്തി വീണില്ലേ? നിലവിട്ട് മതിച്ചാൽ, നിലവിട്ട് അഹങ്കരിച്ചാൽ തകർച്ച ഉറപ്പാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അഹങ്കാരമെന്ന ആ വലിയ തിന്മ നമുക്ക് ഉപേക്ഷിക്കാം. ഒരിക്കലും അഹങ്കാരിയുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നില്ല. അഹങ്കാരികൾ ചെയ്തു കൂട്ടുന്നതിൽ ഉറപ്പായിട്ടും തിന്മയുടെ സാന്നിധ്യമുണ്ട്. അഹങ്കാരികളെ ദൈവം ഒരിക്കലും തൻ്റെ ഹൃദയത്തോട് ചേർക്കത്തില്ല. ജർമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 50:31-32 വചനങ്ങൾ, കർത്താവ് അരുളി ചെയ്യുന്നു, അഹങ്കാരി, ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങളുടെ ദൈവമായി കർത്താവ് അരുളി ചെയ്യുന്നു. അഹങ്കാരി, ഞാൻ നിനക്ക് എതിരാണെന്ന് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. നിന്റെ ഹൃദയം എന്തിനാ അഹങ്കരിക്കുന്നത്? കർത്താവ് പറയുക, അഹങ്കാരി, നിനക്ക് ഞാൻ എതിരാ. ഉണ്ട്, അഹങ്കാരം ആദ്യമേ താത്തുവെക്കുക. ദൈവത്തിൻ്റെ മുൻപിൽ എളിമയുള്ളവനാകുക. മനുഷ്യൻ്റെ മുൻപിൽ എളിമയുള്ളവനാകുക. താഴ്മയിലേക്ക് നീ കടന്നു വരിക. ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദിവസം ആസന്നമായി. അഹങ്കാരികളെ, അധികം കാലം നിങ്ങൾക്ക് മുൻപോട്ട് ഓടുവാൻ സാധിക്കത്തില്ല. അഹങ്കാരികൾ തകർന്നു വീഴുന്ന കാഴ്ച നമ്മൾ കാണും. ഞാൻ ഓർക്കുകയാണ്, ഏറെ വർഷങ്ങൾക്കും എനിക്ക് പരിചയമുണ്ടായിരുന്നൊരു വ്യക്തി. ആ കാലഘട്ടത്തിൽ
ആ വ്യക്തി ബിസിനസ്സുണ്ട്, പണം ബ്ലേഡിന് പലിശയ്ക്കൊക്കെ കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. സമ്പത്ത് വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അഹങ്കാരമായി. നാളുകൾ കഴിഞ്ഞു, തകർച്ചകൾ ജീവിതത്തിലേക്ക് ഒന്നൊന്നായിട്ട് കടന്നു വന്നു. നേടിയതൊക്കെ നഷ്ടപ്പെട്ടു. ഇന്ന് ആ വ്യക്തി റബ്ബർ ടാപ്പിംഗ് നടത്തിയാണ് ജീവിക്കുന്നത്. നേടിയത് മുഴുവൻ കൈവിട്ടുപോയി. അഹങ്കാരം സ്വന്തം നിലമറന്ന് ജീവിക്കുമ്പോൾ നിന്റെ ബുദ്ധിയെ പോലും കെടുത്തിക്കളയുക. അഹങ്കാരമുണ്ടെങ്കിൽ നേരാമണ്ണ നിനക്ക് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. ആധ്യാത്മിക രംഗത്ത് കത്തിജ്വലിച്ചു നിന്ന പല വിളക്കുകളും അണഞ്ഞുപോയി. അഹങ്കാരം ഹൃദയത്തിൽ ഉടലെടുത്തപ്പോൾ, ഞാനെന്ന ഭാവം കടന്നു വന്നപ്പോൾ, ദൈവത്തിൻ്റെ മഹത്വമേറിയ പ്രവൃത്തികൾ വെളിപ്പെട്ടപ്പോൾ, അത് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ മഹത്വം സ്വന്തമായിട്ടെടുത്തപ്പോൾ കത്തി നിന്ന പല വിളക്കുകളും കെട്ടുപോയി. നമ്മുടെ കൺമുമ്പിൽ നമ്മളിത് കാണുന്ന കാഴ്ചയാണ്. ശുശ്രൂഷകരും സാധാരണ മനുഷ്യരും എല്ലാവരും എളിമയിലേക്ക് വരണം. എളിമയുള്ളവരെ കർത്താവ് ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നവനാണ്. മഹാവിശുദ്ധനായ ഫ്രാൻസിസ് അസീസി എളിമയുടെ ഏറ്റവും വലിയ മാതൃകയായിരുന്നുവെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ, അക്കാവി വസ്ത്രങ്ങൾ, കാലിൽ ചെരുപ്പില്ല, പട്ടിണിയാണ്, ദൈവരാജ്യത്തിന് വേണ്ടി വേല ചെയ്തു. വർഷങ്ങളോളം ശരീരത്തിൽ പഞ്ചക്ഷതമേറ്റുവാങ്ങി സഹനദാസനായിട്ട് യേശുവിനോടൊപ്പം ജീവിച്ചു. എളിമയുടെ ഒരു ആൾ രൂപമായിട്ട് വിശുദ്ധ ഫ്രാൻസിസ് മാറി. ജീവിച്ചിരുന്ന നാളുകളിൽ പോലും അദ്ദേഹത്തെ എല്ലാവരും ഒരു വിശുദ്ധനായിട്ട് തന്നെയാണ് കരുതിയിരുന്നത്. ഒരിക്കൽ ആ വിശുദ്ധൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സാധാരണ കൃഷിക്കാരൻ വന്നിട്ട് പറയുകയാണ്, ഫ്രാൻസിസേ, നീ ഒരു വിശുദ്ധനാണെന്നാ എല്ലാവരും പറയുന്നത്, നീ എന്നും അങ്ങനെ ആയിരിക്കണം. ഇത് പറഞ്ഞിട്ട് വയലിൽ നിന്ന് വന്ന കൃഷിക്കാരൻ മുൻപോട്ട് നടന്നുപോയി. ഫ്രാൻസിസ് പിതാവ് ആ മനുഷ്യനെ നോക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞു, വയലിൽ നിന്ന് ദൈവം കടന്നു വന്ന് എന്നെ ശാസിച്ചിട്ട് പോയിരിക്കുക. ഹല്ലേലൂയ. ആധ്യാത്മിക ജീവിതത്തിന് എത്ര ഉയരങ്ങളിലെത്തിയാലും എത്രമാത്രം താഴേക്ക് താഴാമോ അത്രമാത്രം താഴേക്ക് നമ്മൾ താഴണം. സമൂഹത്തിൽ അല്ലെങ്കിൽ ജോലിസ്ഥലത്ത്, നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഏത് മണ്ഡലത്തിലും എത്രമാത്രം ഉയരങ്ങളിലെത്തിയാലും നമ്മൾ എളിമയുള്ളവരായി താഴ്മയുള്ളവരായിട്ട് മാറേണ്ടിയിരിക്കുന്നു. അഹങ്കാരി, നിന്റെ തകർച്ചയുടെ ദിവസം ആസന്നമായിരിക്കുന്നു. ജർമിയ 50:32, അഹങ്കരിക്കുന്നവൻ കാൽ തട്ടി വീഴും, അവനെ എഴുന്നേൽപ്പിക്കാൻ ആരും ഉണ്ടാവത്തില്ല. അവൻ്റെ നഗരങ്ങൾക്ക് ഞാൻ തീവയ്ക്കും, അത് ചുറ്റുമുള്ളവയെ വിഴുങ്ങും. അഹങ്കരിക്കുന്നവർ കാൽ തട്ടി വീഴും, അവനെ എഴുന്നേൽപ്പിക്കുവാൻ ആരും ഉണ്ടാവത്തില്ല. അഹങ്കാരത്തോടെ, ഞാൻ എന്ന ഭാവത്തോടെ തൻ്റെടപൂർവ്വം ജീവിക്കുന്നവരോർത്തുകൊള്ളുക, നീ തട്ടി വീഴും. വീണ് കഴിഞ്ഞാൽ എഴുന്നേൽപ്പിക്കാൻ ആരുമുണ്ടാവത്തില്ല. ലോക ചരിത്രം പഠിച്ചു നോക്ക്, ആരൊക്കെ അഹങ്കാരികളായി രാജ്യങ്ങൾ ഭരിച്ചോ, ലോകത്തെ കീഴടക്കാൻ നോക്കിയോ, അവരൊക്കെ തകർന്നു തരിപ്പണമായി മണ്ണോട് മണ്ണിൽ ചേർന്നു. അഹങ്കരിക്കുന്ന ഭരണാധികാരികൾ, അഹങ്കരിക്കുന്ന ആധ്യാത്മിക ജീവിതത്തിൻ്റെ വക്താക്കൾ, ശുശ്രൂഷകർ, അവരൊക്കെ തകർന്നു വീഴും. അഹങ്കരിക്കുന്നവർ നിലം പറ്റ വീഴും. എഴുന്നേൽപ്പിക്കാൻ ആരും കാണത്തില്ല. അഹങ്കാരിയുടെ മീതെ മറ്റുള്ളവർ ചവിട്ടി കടന്നു പോകും. അവർ പറയും, അഹങ്കാരി
നിനക്കിത് സംഭവിക്കേണ്ടതായിരുന്നു. നീ എത്രമാത്രം വിനീതനാകാമോ വിനീതനാകുക, നിന്റെ നിലവിട്ട് നീ മതിക്കരുതെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 10:7 തിരുവചനം, അഹങ്കാരം കർത്താവിനെയും മനുഷ്യനെയും വെറുപ്പിക്കുന്നു, അനീതി ഇരുവർക്കും നിന്ദ്യമാണ്. അഹങ്കാരം കർത്താവിനെയും മനുഷ്യനെയും വെറുപ്പിക്കുന്നു. കർത്താവിന് അഹങ്കാരികളെ അത്ര ഇഷ്ടമില്ല. കർത്താവിന് എല്ലാവരെയും സ്നേഹമാണ്. ഇവിടെ പറയുക, കർത്താവിന് അഹങ്കാരികളെ അത്ര താല്പര്യം പോരാ. അഹങ്കാരമുള്ള മനുഷ്യരെ നമുക്ക് താല്പര്യമുണ്ടോ? ഇല്ല. അഹങ്കാരികളോട് നമുക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അഹങ്കാരികളും പൊങ്ങച്ചവും ധാർഷ്ട്യവും ഞാനെന്ന ഭാഗവും ഒക്കെയുള്ള ചില വ്യക്തികളുണ്ട്. അവരെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പോലും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. പ്രഭാഷകൻ 10:9, പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുന്നു. പൊടിയും ചാരവുമായ മനുഷ്യൻ, അവന് അഹങ്കരിക്കുവാനായിട്ട് എന്താ ഉള്ളത്? ശരിയല്ലേ? നമ്മൾ മരിക്കും, നമ്മുടെ ഈ ശരീരം ഈ മണ്ണിൽ അഴുകാനുള്ളതാണ്. പഴയ ദൈവത്തില് ദൈവജനത്തെ വെല്ലുവിളിച്ച അഹങ്കാരിയായ ഒരു മനുഷ്യനുണ്ട്, ഗോലിയാത്ത്. ദൈവത്തെയും ദൈവത്തിൻ്റെ ജനത്തെയും ഇസ്രായേലിനെയും 40 രാവും 40 പകലും തുടർച്ചയായിട്ട് വെല്ലുവിളിച്ചു. അഹങ്കാരിയായ മല്ലനായ യോദ്ധാവായ ഗോലിയാത്ത്. ഈ ഗോലിയാത്തിനെ ഒറ്റ കല്ലുകൊണ്ട് തൻ്റെ കമണയിലൂടെ ദാവീദ് വീഴ്ത്തി. നോക്കുക, ആ കൊച്ചു ബാലൻ്റെ ഒരു കല്ല് ഗോലിയാത്തിനെ തറപറ്റിച്ചു. അഹങ്കാരികളെ ദൈവം തറപറ്റിക്കും. ദാവീദ് ഗോലിയാത്തിൻ്റെ നെഞ്ചിൽ കയറി നിന്ന് അവൻ്റെ തന്നെ വാളൂരി അവൻ്റെ കഴുത്ത് വെട്ടിമാറ്റി. ഗോലിയാത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഓടി രക്ഷപ്പെടുകയാണ്. ഇസ്രായേൽ ആഹ്ലാദിച്ചു, ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തി. നമുക്ക് എളിമപ്പെടാം. എളിമയുള്ള മനുഷ്യരെ എല്ലാവർക്കും ഇഷ്ടമാണ്. എളിമയുള്ളവരെ എല്ലാവരും സ്നേഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന ഏറ്റവും വലിയ ഒരു പുണ്യമാണ് എളിമ. പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എളിമ. എളിമ എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളത് ഉള്ളതുപോലെ സമ്മതിക്കുന്നതാണ് എളിമ. 6 അടി പൊക്കമുള്ള വ്യക്തി കുനിഞ്ഞു നടന്നാൽ അത് എളിമയല്ല. 6 അടി പൊക്കമുള്ള വ്യക്തി എനിക്ക് 5.25 അടിയേ ഉള്ളൂ തല കുമ്പിട്ട് നിന്നാൽ അത് അല്ല എളിമ. 6 അടി പൊക്കമുണ്ടെങ്കിൽ 6 അടി പൊക്കമുണ്ടെന്ന് സമ്മതിക്കുക. ഉള്ളിൽ അഹങ്കാരമുണ്ടെങ്കിൽ അഹങ്കാരമുണ്ടെന്ന് സമ്മതിക്കുക. കുറവുണ്ടെങ്കിൽ കുറവുണ്ടെന്ന് സമ്മതിക്കുക. ബലഹീനത ഉണ്ടെങ്കിൽ ബലഹീനത ഉണ്ടെന്ന് സമ്മതിക്കുക. ഇതാണ് എളിമ എന്ന് പറയുന്നത്. എളിമ ഉള്ള ഒരു വ്യക്തിയിലാണ് ദൈവത്തിൻ്റെ കൃപ നിറയുന്നത്. ദൈവത്തിൻ്റെ കൃപ നിറയുമ്പോൾ എളിമയുള്ള വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടുവാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ. ആരൊക്കെ വിശുദ്ധന്മാരായോ, വിശുദ്ധകളായിട്ട് മാറിയോ, അവരെല്ലാം എളിമയുടെ മനുഷ്യരായിരുന്നു. അവരൊക്കെ ഹൃദയ നിറയെ എളിമ നിറഞ്ഞവരായിരുന്നു. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ചുങ്കക്കാരുടെയും പാപികളുടെയും വീട്ടിൽ കടന്നു ചെന്ന് ഭക്ഷണം കഴിക്കാൻ മാത്രം എളിമയുള്ളവനായിരുന്നു യേശു. പീലാത്തോസിൻ്റെ മുൻപിൽ രോമം കത്തിരിക്കാൻ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ കൈകൾ കെട്ടപ്പെട്ട് താഴ്മയോടെ നിന്ന യേശു. ആ യേശുവിനെ നമുക്ക് സ്നേഹിക്കാം. നമുക്ക് എളിമ ഉള്ളവരായിട്ട് മാറാം. 1 പത്രോസ് 5:5
5 വചനം, നിങ്ങൾ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുവിൻ, പരസ്പര വിനയത്തിൻ്റെ അങ്കി അണിയുവിൻ. പരസ്പരം നിങ്ങൾ ബഹുമാനിക്കണം, ശ്രേഷ്ഠന്മാരെ അംഗീകരിക്കണം. പരസ്പര വിനയത്തിൻ്റെ അങ്കി അണിയണം, അങ്കി പുറങ്കുപ്പായം അണിയണം. വിനയത്തിൻ്റെ എളിമയുടെ അങ്കി നിങ്ങൾ അണിയണം. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവം അഹങ്കാരികളെ എതിർക്കുന്നു, വിനയമുള്ളവർക്ക് അവിടുന്ന് കൃപ നൽകുന്നു. വിനയമുള്ളവർക്ക് കർത്താവ് കൃപ നൽകുകയാണ്. വിനയത്തിൻ്റെ അങ്കി, എളിമയുടെ മേലങ്കി നമുക്ക് പുതയ്ക്കാം. നമ്മുടെ എടുപ്പും നടപ്പും ജീവിതശൈലിയുമൊക്കെ എളിമയുടേതായിട്ട് മാറട്ടെ. എത്രമാത്രം താഴാമോ അത്രമാത്രം താഴേക്ക് താഴാം. എളിമപ്പെടുമ്പോൾ വൻകൃപകളാൽ നമ്മൾ നിറയും. കൃപ നിറഞ്ഞ് നമ്മിലൂടെ ദൈവകൃപയുടെ ഒരു വലിയ പ്രവാഹമുണ്ടാവട്ടെ. അഹങ്കാരവും അഹങ്കാരത്തിൻ്റെ പ്രവൃത്തികളും പൂർണ്ണമായിട്ട് നമുക്ക് ഉപേക്ഷിക്കാം. പരിശുദ്ധാത്മാവേ, എളിമയുടെ കൃപ ഞങ്ങൾക്ക് തരണമേ. എളിമയുള്ള വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ട്, ഞാനെന്ന ഭാവമുണ്ട്, ഞങ്ങൾ എന്തൊക്കെയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനൊക്കെ മാപ്പ് ചോദിക്കുന്നു. പരിശുദ്ധാത്മാവേ ക്ഷമിക്കണമേ. യേശുവേ കരുണയാകണമേ. പിതാവേ, വിനയത്തിൻ്റെ മേലങ്കി, എളിമയുടെ മേലങ്കി ഞങ്ങളെ പുതപ്പിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. ഈ കുഞ്ഞിന് കിട്ടിയ അത്ഭുതകരമായ ഒരു രോഗശാന്തി കുഞ്ഞിൻ്റെ അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ പേര് നിമ്മി, അങ്കമാലി അടുത്ത് അത്താണി കുറ്റിപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് 2 വയസ്സായപ്പോൾ തൊട്ട് കണ്ടു തുടങ്ങിയതാണ് പൊക്കിളിൽ കൂടെ യൂറിൻ വരുന്നു. അത് യൂറിനാന്ന് മനസ്സിലായിണ്ടായില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ, രാജഗിരി ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടെ കാണിച്ച് ഡോക്ടർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സ്വാബ് എടുത്ത് നോക്കി, യൂറിനാണ് വരുന്നത്. അപ്പോൾ ബൈ ബർത്തിൽ ജനിക്കുമ്പോൾ തന്നെ അവന് ബ്ലാഡറിന്ന് ഒരു കണക്ഷൻ പോയിട്ടുണ്ട് അംബ്ലിക്കസിന്. അത് ബൈ ബർത്തിൽ ക്ലോസ് ആവേണ്ടതാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് ക്ലോസ് ആവാത്തതുകൊണ്ട് അതിൽ കൂടെ യൂറിൻ, ബ്ലാഡർ ഫുള്ളാവുമ്പോൾ യൂറിൻ കുറേശ്ശായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അവിടെ ഞങ്ങൾ കാണിച്ച് അവനൊരു മെഡിസിൻ തന്നു, ഓയിൻമെൻറ്റ് പുരട്ടാൻ തന്നു, ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഓപ്പറേഷൻ തന്നെ പറ്റുള്ളൂ, അല്ലാതെ മാറില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എന്നിട്ടൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് കോളേജേരി MOSCയിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെയും പീഡിയാട്രിക് സർജനെ കാണിച്ചപ്പം ഇത് തന്നെയാണ് അവസ്ഥ, ഓപ്പറേഷൻ ഇല്ലാണ്ട് പറ്റില്ല, അത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ജനുവരിയിൽ ബ്രദറിൻ്റെ ധ്യാനം കോക്കുന്ന് കൺവെൻഷൻ നടക്കുന്നത് അറിഞ്ഞിട്ട് അവിടെ വന്ന് ബ്രദറിനെ കണ്ട് രാവിലെ വന്ന് ബ്രദർ തൊട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി ഓപ്പറേഷനൊന്നും വേണ്ടി വരില്ല, അവനെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, കർത്താവ് സുഖപ്പെടുത്തി എന്ന് പറഞ്ഞു. പിന്നെ അന്ന് വരെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത് ഓയിൻമെൻറ്റ് വരട്ടി. എല്ലാ ദിവസവും അവൻ എന്നോട് പറയും, അമ്മ മണം വരണുണ്ട്, എന്താണ്ട് വരണുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു അന്ന് വരെ കുറിച്ച്. അന്നത്തെ ദിവസം തൊട്ട് പിന്നെ ഇതുവരെ അവൻ്റെ പൊക്കളും യൂറിയും വന്നിട്ടില്ല. പിന്നെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോഴൊക്കെ അതിൻ്റെ ആ കണക്ഷൻ അപ്പോഴും ഉണ്ടെന്നാണ് കണ്ടത്. പിന്നെ February 7 സർജറി ഫിക്സ് ചെയ്തതെന്ന്. January 1/2 ഞങ്ങൾ ധ്യാനം കൂടിയത്. അന്ന് പിന്നെ ഇതുവരെയും അതിൽ കൂടെ യൂറിനും വന്നിട്ടില്ല. അവനെ ഞങ്ങൾ പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. ഒരു കുഴപ്പമില്ല. കരമടിച്ചു നന്ദി പറയാം. കുഞ്ഞിൻ്റെ പേരെന്താ? അന്റോണിയോയെ കർത്താവ് തൊട്ടു. ബൈ ബർത്ത്ഡേ ഉള്ള ഒരു കംപ്ലയിൻ്റ് ആണ്, പൊക്കിളിലൂടെ യൂറിൻ പുറത്തേക്ക് വരുന്ന ഒരു കംപ്ലയിൻ്റ്. ഓപ്പറേഷൻ പറഞ്ഞതാണ്. കോക്കുന്ന് കൺവെൻഷൻ നടക്കുമ്പോൾ അവിടെയാണ് വീട്, ആ അങ്കമാലി. അവിടെ അന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് വിവരം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് കർത്താവ് സൗഖ്യമാക്കി. പിന്നീട് പൊക്കിളിലൂടെ യൂറിൻ പുറത്ത് വന്നിട്ടില്ല, പൂർണ്ണ സൗഖ്യം. കരമടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. ആരിലും വലിയവൻ വലിയവൻ യേശു, യേശു യേശു. ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ
പാപമോചകൻ യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു, യേശു ആരിലും വലിയവൻ, വലിയവൻ ആരിലും വലിയവൻ, വലിയവൻ. എല്ലാം വിട്ടു പോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടു പോകും. യേശു, യേശു ആരിലും വലിയവൻ, വലിയവൻ യേശു, യേശു